everyone, welcome back to Mind Influencers YouTube channel. മറ്റൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ഇപ്പൊ എത്തിയിരിക്കുന്നത് ട്രിപ്പിൾ വാട്ടർഫോൾസ് കാണാനാണ്. ട്രിപ്പിൾ വാട്ടർഫോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടപ്പനയിൽ നിന്ന് നമ്മുടെ കുട്ടിക്കാനം പോകുന്ന വഴിക്ക് നരിയമ്പാറയ്ക്ക് അടുത്തുള്ള ഒരു വാട്ടർഫോൾസ് ആണ് ട്രിപ്പിൾ വാട്ടർഫോൾസ്. ഈ പേരിൽ തന്നെയുണ്ട് ട്രിപ്പിൾ അല്ലെ? അതെ, 3 ലെയർ ആയിട്ട് ഒഴുകുന്ന വാട്ടർഫോൾ ആണ്. അത് കാണാൻ നമ്മൾ പോവുകയാണ്. നമുക്ക് അറിയത്തില്ല, ഇപ്പൊ അത്യാവശ്യം കുറച്ച് സമ്മർ സീസണിലേക്കൊക്കെ നമ്മൾ പ്രവേശിക്കുകയായതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ഉണ്ടാവുമെന്ന് ഇനിയും നമുക്ക് പോയി നോക്കാം. അതേപോലെ തന്നെ ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മുടെ സിനിമാ നടി ഭാവന വന്നിട്ടുണ്ടായിരുന്നു ഫോട്ടോഷൂട്ടിന്. അതേപോലെ ഒത്തിരി മൂവി ലൊക്കേഷൻസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം ഭാവന വന്നതിന്റെ ഇതാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്, ട്രിപ്പിൾ വാട്ടർഫോൾ ഷൂട്ടിംഗ് ലൊക്കേഷൻ. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെള്ളച്ചാട്ടം കാണാൻ വരുന്നവർ മുൻകൂട്ടി അറിയിക്കുക. എനിക്ക് തോന്നുന്നല്ലോ മൂവി ഷൂട്ടിന്റെ ഒക്കെ ഇതിനായിരിക്കും വിളിക്കണ്ടേ. നമ്മളാരും വിളിച്ചിട്ടൊന്നുമില്ല. ഇത് കണ്ടോ, 3 ലെയറായിട്ട് ഒഴുകുന്നേ. കൊള്ളാൻ, നല്ലൊരു വൈബാണ്. ശരിയൊരു എയർമാടം പോലത്തെ ഒരു സെറ്റപ്പ് കണ്ടോ. ഇവര് വേസ്റ്റ് ഒക്കെ കൃത്യമായി മാനേജ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന താഴേക്കുള്ള വഴി കൂടിയാണ് നമ്മൾ ഇറങ്ങിപ്പോകേണ്ടത്. അപ്പൊ നമുക്ക് ഇറങ്ങിപ്പോയി നോക്കാം. ചെറിയൊരു വഴിയാട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴി ഭയങ്കര മോശമായിരുന്നു. സോ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നന്നായിട്ട് വണ്ടിയൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രമേ വരാവുള്ളൂ വണ്ടിയും കൊണ്ട്. ചെറിയ ചെറിയ പ്ലാസ്റ്റിക് പൂവൊക്കെ വെച്ചിട്ടുണ്ട്. ഫുൾ കാപ്പിത്തോട്ടം കേട്ടോ. നോക്കി, കാപ്പിക്കുരുവൊക്കെ ഉണ്ടായി നിൽക്കുന്നത്. ഇതൊന്നും എന്താ ഇവര് പറിക്കാത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. താഴെ ആൾക്കാരൊക്കെ ഉണ്ട്, നമുക്ക് സൗണ്ട് കേൾക്കാം. ഇനി നമുക്ക് പോകാം. ട്രിപ്പിൾ വാട്ടർഫോളിന്റെ ഫസ്റ്റ് വാട്ടർഫോൾ ആണിത്, ഒന്നാമത്തേത്. ആക്ച്വലി നല്ല, ഞാൻ പറഞ്ഞില്ലേ, വേനലായതുകൊണ്ട് വെള്ളം കുറവാണ്. മഴക്കാലത്ത് വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. എവിടെയെല്ലാം കരിഞ്ഞുണങ്ങി കിടക്കുക. ഇനി നമുക്ക് സെക്കൻഡ് വാട്ടർഫോളിലേക്ക്, തേർഡ് അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. നമുക്ക് എന്തായാലും പോയി നോക്കാം. ആക്ച്വലി വെള്ളം ഭയങ്കര കുറവാണ്. ഇനിയെ നമുക്ക് പോയി എൻജോയ് ചെയ്യാം. സെക്കൻഡ് കണ്ണാണ് നമ്മൾ കണ്ടതെന്ന് തോന്നുന്നു. ഫസ്റ്റ് അതിന്റെ മണ്ടയിലായിരുന്നു ഗൈസ്. ഇനിയെ നമുക്ക് ഇവിടെ നമ്മുടെ വാട്ടർഫോളിന്റെ അവിടെ എത്തി നമുക്ക് നോക്കാം. വെള്ളം കുറവാണേലുണ്ടല്ലോ, നല്ല ഭംഗിയാണ്. നമ്മുടെ സ്പ്രിംഗ്ലർ അടിച്ച പോലെയുണ്ട്. അതേപോലെ തന്നെ എനിക്കിവിടെ റെയിൻബോ കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്നല്ല, അതാണ് മെയിൻ വാട്ടർഫോൾ. ആക്ച്വലി മഴയത്ത് നമ്മൾ നിൽക്കുന്നിടത്ത് പോലും നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വെള്ളമായിരിക്കും. ദിസ് ഈസ് ദ ഫസ്റ്റ് വാട്ടർഫോൾ. ദെൻ സെക്കൻഡ് ആണ് നമ്മൾ കണ്ടത്. തേർഡ് അതിന്റെ മുകളിലാണ്. നമ്മൾക്ക് തേർഡ് കണ്ടില്ല. നമുക്ക് എനിവേ കയറി പോകുമ്പോ നോക്കാം തേർഡ് വാട്ടർഫോൾ എവിടെയാണെന്ന്. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ആക്ച്വലി ഇത് ഒട്ടും ഡേഞ്ചർ ഇല്ലാത്ത ഒരു വാട്ടർഫോൾ ആട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ചെളിയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ്. ഇപ്പൊ വെള്ളം കുറവായതുകൊണ്ട് അത്ര ഭംഗിയില്ല, എന്നാലും ഓക്കെയാണ്. അടിപൊളിയാണ്, നല്ല തണുത്ത വെള്ളമാണ്. നമുക്കിവിടെ നന്നായിട്ട് എൻജോയ് ചെയ്യാം. ആക്ച്വലി ഇവിടെ ഒരാൾക്ക് 50 rupees ഇത് വരുന്നുണ്ട്, നമ്മുടെ എൻട്രി ഫീസ് ഉണ്ട്. അപ്പൊ നമ്മൾ രണ്ടുപേരും 100 rupees ആണ്. നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് കൊടുക്കാം. നല്ല അടിപൊളി വൈബാണ്. ആക്ച്വലി ഇവിടെ ഏത് സമയത്ത് നിങ്ങൾക്ക് വരാം, ഒരു ഡേഞ്ചറും ഇല്ല. നിങ്ങൾക്ക് കുളിക്കണമെങ്കിൽ കുളിക്കാം. ഞങ്ങളിപ്പോ ഡ്രസ്സൊന്നും എടുക്കാത്തതുകൊണ്ട് ഞങ്ങൾ കുളിക്കുന്നൊന്നുമില്ല. ഇത് നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മള് വാട്ടർഫോളിന്റെ ബാക്ക് വശത്തെത്തി. പക്ഷെ ഇവിടെ നോക്കുമ്പോ കേട്ടോ വലിയ ഇതില്ലാന്നാണ് നമുക്ക് തോന്നുന്നത്. ഇതുണ്ടോ, നിങ്ങൾക്ക് അവിടെ ഇത് കാണാൻ പറ്റും, നമ്മുടെ റെയിൻബോ. ആക്ച്വലി ഇവിടെ ഏത് സമയത്ത് വേണേലും വരാം, ഒരു റിസ്ക്കും ഇല്ലാത്ത ഒരു സ്ഥലമാണ്. 50 റുപ്പി നിങ്ങൾക്ക് എൻട്രി ഫീസ് ഉണ്ടാവും. മഴക്കാലത്ത് വരുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല വൈബായിരിക്കും. അപ്പൊ എനിക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറ്റുമെന്ന് അറിയത്തില്ല മഴക്കാലത്ത്. അപ്പോ
hope you all like this video. അപ്പൊ നമ്മൾ ഇവിടെ ട്രിപ്പിൾ വാട്ടർഫാൾസിൽ നിന്ന് തിരിച്ചു പോവുകയാണ് നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക്. അപ്പം hope you all like this video. If you like this video, do visit Tripple Waterfalls in Nariyampara. Okay, bye bye.